നമസ്കാരം. എൽ ഐ എസ് ടോക്ക് സ്പേസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന് കീഴിലുള്ള സ്കൂൾ ഓഫ് പ്ലാനിംഗ് ആൻഡ് ആർക്കിടെക്ചർ ഭോപ്പാലിലാണ് ഈ സ്ഥാപനം ഉള്ളത്. അവിടെ അസിസ്റ്റൻ്റ് ലൈബ്രേറിയൻ, ലൈബ്രറി അസിസ്റ്റൻ്റ് എന്നീ രണ്ട് തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ലൈബ്രറി സയൻസിൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ലൈബ്രറി അസിസ്റ്റൻ്റ് എന്ന തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് ആ നോട്ടിഫിക്കേഷനിലോട്ട് ഒന്ന് പോകാം. ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നതാണ് അതുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ. റിക്രൂട്ട്മെൻറ്റ് ഫോർ നോൺ ടീച്ചിങ് പൊസിഷൻ April 2, 2023 അവർ ആ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിൽ ഒന്നാമതായി കിടക്കുന്ന അസിസ്റ്റൻ്റ് ലൈബ്രേറിയൻ ഗ്രൂപ്പ് എയിലാണ് അത് വരുന്നത്. അതിനകത്ത് അൺറിസർവ്ഡ് കാറ്റഗറിയിൽ ഒരു വേക്കൻസിയാണുള്ളത്. അതിൻ്റെ പേ ലെവൽ 10 ആണ്. അതായത് 57,700 രൂപ മുതൽ 182,400 രൂപ വരെയുള്ള സ്കെയിലാണ് അസിസ്റ്റൻ്റ് ലൈബ്രേറിയനുള്ളത്. അതുകൂടാതെ 9-ാമതായി ലൈബ്രറി അസിസ്റ്റൻ്റ് എന്ന തസ്തിക കിടപ്പുണ്ട്. അതിൽ OBC കാറ്റഗറിക്കാണ് വേക്കൻസി ഉള്ളത്. അതിൻ്റെ പേ ലെവൽ 3 ആണ്. 21,700 മുതൽ 69,100 വരെയുള്ള ഒരു സ്കെയിലാണ് അതിന് ലഭിക്കുക. ഇനി നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷൻസ് ഒന്ന് പരിശോധിച്ചാൽ, അസിസ്റ്റൻ്റ് ലൈബ്രറിയൻ്റെ ക്വാളിഫിക്കേഷൻ ഒരു മാസ്റ്റർ ഡിഗ്രി ലൈബ്രറി സയൻസിലോ ഇൻഫർമേഷൻ സയൻസിലോ ഡോക്യുമെൻറ്റേഷൻ സയൻസിലോ, അതുമല്ലെങ്കിൽ അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും സബ്ജക്റ്റിലോ 55% മാർക്കോടുകൂടി ഉണ്ടായിരിക്കണം. നമ്മുടെ UGC കണ്ടക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ UGC അപ്രൂവ് ചെയ്തിട്ടുള്ള നാഷണൽ ലെവൽ ടെസ്റ്റുകൾ പാസ്സായിരിക്കണം അല്ലെങ്കിൽ ക്വാളിഫൈ ആയിരിക്കണം. പിന്നീട് കുറഞ്ഞത് 5 വർഷം ലൈബ്രറി എഡ്യൂക്കേഷണൽ സ്ഥാപനങ്ങളിലെ ലൈബ്രറിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതിൽ 3 വർഷം സീനിയർ ലൈബ്രറി ഇൻഫർമേഷൻ അസിസ്റ്റൻ്റ് അല്ലെങ്കിൽ ലൈബ്രറി ഇൻഫർമേഷൻ അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റിൽ, അതിനകത്തൊരു പേ സ്കെയിലും പറയുന്നുണ്ട്, 9,300 മുതൽ 34,800 വരെയുള്ള ആ സ്കെയിൽ ഉള്ള പോസ്റ്റിൽ വർക്ക് ചെയ്തിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഡിസൈറബിളായി എക്സ്പീരിയൻസ് ഓഫ് ഇന്നവേറ്റീവ് ലൈബ്രറി സർവീസ് ആൻഡ് കമ്മിറ്റ്മെൻറ്റ് ഫോർ കമ്പ്യൂട്ടറൈസേഷൻ ഓഫ് ലൈബ്രറി, അതാണ് ഡിസൈറബിളായി ആവശ്യപ്പെടുന്നത്. ഇനി നമുക്ക് ലൈബ്രറി അസിസ്റ്റൻറ്റിൻ്റെ ക്വാളിഫിക്കേഷൻ പരിശോധിക്കാം. ലൈബ്രറി അസിസ്റ്റൻറ്റിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഒരു ഗ്രാജുവേറ്റ് ഡിഗ്രി ഉണ്ടായിരിക്കണം. പിന്നീട് ഡിപ്ലോമ ഓർ സർട്ടിഫിക്കറ്റ് കോഴ്സ് ഇൻ ലൈബ്രറി സയൻസ് ഓർ ഇൻഫർമേഷൻ ടെക്നോളജി ഫ്രം റെക്കഗ്നൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്. കുറഞ്ഞത് 1 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് ഏത് രീതിയിലാണെന്ന് അവർ പറയുന്നുണ്ട്. അതായത് ലൈബ്രറിയിലോ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഓട്ടോണമസ് സ്ഥാപനങ്ങളിലെയോ ലൈബ്രറിയിൽ റെക്കോർഡും കാറ്റലോഗും ജേണൽസും ബുക്കും ഇ ബുക്കും ഒക്കെ ഹാൻഡിൽ ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ 2 വേക്കൻസിയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ പങ്കുവയ്ക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ലൈബ്രറി സയൻസുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കും വിവരങ്ങൾക്കും വേക്കൻസികൾക്കും നിങ്ങൾ LIS ടോക്ക് സ്പേസ് എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ വാർത്തകൾ എത്തിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി.